അടുക്കളയിൽ പെട്ടെന്ന് ജോലികൾ തീരണമെങ്കിൽ പ്രത്യേകിച്ചൊരു മാജിക്കൊന്നുമില്ല. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എന്തൊക്കെ പ്രിപ്പറേഷൻസാണ് കിച്ചണിൽ സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വീക്ക് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു മന്ത് തുടങ്ങുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ സേവ് ചെയ്യുന്ന സമയമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ ഇത് ഏകദേശം ഇതേപോലൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിനെനിക്ക് നല്ല റെസ്പോൺസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും നിങ്ങളൊന്നും അറിയാതെ തന്നെ നിങ്ങൾക്ക് സമയം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഞാൻ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ പ്രിപ്പറേഷൻസ് തന്നെ എല്ലാ ആഴ്ചയും ഒരേപോലെ ആവണമെന്നില്ല. വ്യത്യാസമായിട്ട് നമ്മൾ കിച്ചണിൻ്റെയും നമ്മളുടെ ഫാമിലീൻ്റെയും നീഡ് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കിച്ചണിൽ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം സാധനങ്ങളെല്ലാം ഗ്രോസറീസ് ഒക്കെ ഒന്ന് ഉണ്ടോ എന്നൊക്കെ നോക്കി അത് അറേഞ്ച് ചെയ്ത് വെക്കാം. അതായത് മിക്കവാറും ഞാൻ വീക്കെൻഡിലായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മന്ത് എൻഡിൽ പുതിയൊരു മാസം തുടങ്ങുമ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേഷനായിട്ട്, അതല്ലെങ്കിൽ പുതിയൊരാഴ്ച തുടങ്ങുമ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേഷനായിട്ടാണ് ഇതൊക്കെ ചെയ്യാം. ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം പോയ ഒരു അരമണിക്കൂർ അത്രയും നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രിപ്പറേഷൻസ് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു അരമണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയമാണ് നിങ്ങളുടെ ബിസി ഡേയിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുമ്പം നിങ്ങൾക്ക് ഇതൊക്കെ അന്നേരം ചെയ്താൽ പോരേന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല. നമ്മളിതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പം നമുക്ക് എന്തായാലും സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന കാര്യമല്ലേ വെളിച്ചെണ്ണ, ഓയിലൊക്കെ. അപ്പോൾ ഞാനിവിടെ ഇപ്പം കുറേ നാളായിട്ട് ഓയിൽ അങ്ങനെ ഒഴിവാക്കി കൊണ്ടുവരികയാണ്. കോക്കനട്ട് ഓയിലും നെയ്യും പിന്നെ ഒലിവ് ഓയിൽ പിന്നെ ബട്ടർ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓയിൽ അങ്ങനെ മാക്സിമം ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കലുണ്ട്. അപ്പം ഈ ബോട്ടിൽ ഞാൻ ഒരുപാട് മുന്നേ വാങ്ങിച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബോട്ടിലായതുകൊണ്ട് ഞാനിത് ഒഴിവാക്കാതെ വെച്ചത്. അപ്പോൾ അത് അത്യാവശ്യം ഫുള്ളായിട്ട് നിറച്ച് വെക്കണമെന്നൊന്നുമില്ല. ഒരാഴ്ചയിലേക്കുള്ള പ്രിപ്പറേഷൻ ആകുമ്പം നമ്മൾ അത്യാവശ്യം ഒന്ന് നിറച്ച് വെച്ചാൽ മതി. പിന്നെ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാനിങ്ങനെ വലിയൊരു ബോട്ടിൽ നെയ്യ് വാങ്ങിച്ചിട്ട് അതിനകത്ത് നല്ല എടുക്കുക, അതിങ്ങനെ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് എടുക്കുക. കാരണം നമ്മൾ ഒരേ പാത്രത്തിൽ തന്നെ എടുക്കുമ്പം അത് പിന്നെ ചിലപ്പോൾ കേടുവന്ന് പോകാനോ അല്ലെങ്കിൽ നെയ്യ് കാറി പോകാമെന്ന് പറയില്ലേ, ഒരു ടേസ്റ്റ് മാറ്റം വരില്ല, അങ്ങനെയൊക്കെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് വലിയ പാത്രമാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ അതൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് എടുക്കുമായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഞാൻ മിക്കവാറും ഈ മിൽമേൻ്റെ നെയ്യ് വാങ്ങിക്കും. അതല്ല RKG അങ്ങനെ ഏതാണ് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അതാണ് വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കുപ്പിയിലേക്ക് ഞാൻ ആക്കി വെക്കും. എന്നിട്ട് ഇതിൽ നിന്നാണ് ഞാൻ ഉപയോഗിക്കുക. അപ്പോൾ ഇതിലേക്ക് ആക്കി വെക്കുകയാണെങ്കിൽ എനിക്ക് എന്തായാലും ഈ ഒരാഴ്ചയിലേക്ക് കൂടുതൽ എന്തായാലും എത്തും കേട്ടോ. പിന്നെ നമ്മളെ യൂസേജിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് നമ്മുടെ വർക്കിംഗ് മോംസ് ഡേയ്സ് ഫാമിലിയിലത്തെ ഒരു കുട്ടി എനിക്ക് അയച്ചു തന്നതാട്ടോ. ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാനും ഇപ്പോൾ ഇതുപോലെ ചെറിയ ബോട്ടിലാണ് നെയ്യാക്കി വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത് യൂസ് ചെയ്യും. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്നത് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇത് ഷുഗറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വൈറ്റ് ഷുഗർ മാക്സിമം യൂസ് ചെയ്യലില്ല. പിന്നെ വല്ലപ്പോഴും പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അധികം നമ്മളല്ലാതെ ഈ ചായ കാപ്പി അങ്ങനത്തെ സാധനങ്ങളിലെല്ലാം ബ്രൗൺ ഷുഗർ തന്നെ യൂസ് ചെയ്യുക. അതും റോ ഷുഗർ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കലുണ്ട്. അല്ലാണ്ട് നമ്മൾ നോർമൽ ബ്രൗൺ ഷുഗറും വൈറ്റ് ഷുഗറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ റോ ഷുഗർ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ അതൊരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ റോ ഷുഗർ എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും, പക്ഷേ നമുക്ക് ഹെൽത്തിന് കുറച്ചും കൂടെ നല്ലത് പിന്നെ ഇതാണ്. പക്ഷേ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർ ഏത് ഷുഗർ ആയാലും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അല്ലാണ്ട് നോർമലി നമ്മൾ വൈറ്റ് ഷുഗർ മാക്സിമം കുറച്ച് കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ഒരാഴ്ചയിലൊക്കെ 2 ആഴ്ചയിലേക്കൊക്കെ സുഖമായിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മറക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് നട്ട്സിൻ്റെ ബോക്സ് എല്ലാം ഫില്ല് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ സാധാരണ യൂസ് ചെയ്യുന്ന നട്ട്സ് എന്ന് വെച്ചാൽ ബദാമും പിന്നെ പിസ്ത പിന്നെ വാൾനട്ട് പിന്നെ നമ്മൾ സാധാരണ നിലക്കടല, ഇതാണ് യൂഷ്വലി അധികം നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിസ്ത ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഈ പിസ്ത അധികം കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സാൾട്ടഡാണ് ഇവിടെ അധികം കിട്ടുക. അപ്പോൾ അത് നമ്മൾ അധികം കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ അത് മാത്രമല്ല, ഈ പിസ്ത എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കാലിയാവും. അപ്പോൾ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആൽമണ്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. നമ്മൾ പച്ചയ്ക്ക് അങ്ങനെ ആൽമണ്ട് കഴിക്കുന്നത് നല്ലതല്ലെന്നല്ല, അതിൻ്റെ ഗുണം നമുക്ക് മാക്സിമം കിട്ടണമെങ്കിൽ നമ്മളത് ഒന്നുകിൽ സോക്ക് ചെയ്തിട്ട് തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഓൾറെഡി ആൽമണ്ട്സ് റോസ്റ്റ് ചെയ്ത് വെച്ചതുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 1 വീക്കിലേക്ക് എന്തായാലും ഇത് മതിയാവും. അതല്ലെങ്കിൽ എന്തായാലും ഒരു അടുത്തൊരു 3-4 ദിവസത്തേക്ക് എന്തായാലും എത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിപ്പം ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ അടുത്തൊരു പാക്കറ്റും കൂടി ഉണ്ട് ആൽമണ്ട്, പക്ഷേ ഇപ്പം അത് ആവശ്യമില്ലാന്ന് തോന്നിയതുകൊണ്ട് അതങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ അപ്പോൾ നട്ട്സിൻ്റെ കാര്യം അങ്ങനെയായി. ഇനി നമ്മൾ ഗ്രോസറീസൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ റാഗി ഹോൾ റാഗിയില്ലേ അത് വാങ്ങിച്ചാണ്, അതും ഉഴുന്നും. അപ്പോൾ റാഗി ഇഡ്ഡലി, റാഗി ദോശ അതൊക്കെ ഉണ്ടാക്കാൻ ഇതെന്തായാലും വേണമല്ലോ. അപ്പം അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും റെസിപ്പി കാണിക്കാം. ഭയങ്കര ഹെൽത്തിയും പിന്നെ അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ റാഗി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇത് വാങ്ങി വെച്ചതാണ് ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ റെസിപ്പി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരാഴ്ചയിലേക്ക് എന്തായാലും ഇതെത്തും എന്നുള്ള ഉറപ്പുണ്ട്. ഒരാഴ്ചയിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. പിന്നെ അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഗ്രോസറീസൊക്കെയാണ് എല്ലാ ആഴ്ചയിലും ഞാൻ ഫില്ല് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ആ ഒരാഴ്ചയിലേക്ക് മെനു ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഏകദേശം അറിയാമല്ലോ എന്തൊക്കെ വേണം എന്നുള്ളത്. പിന്നെ ഗ്രീൻ പീസ് എന്തായാലും ഇത് ഒരാഴ്ചയിലേക്ക് എന്തായാലും ഇത് മതി എന്ന് ഉറപ്പാണ്. കാരണം ഒരു ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാക്സിമം 2 ദിവസമൊക്കെ അല്ലേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ പരിപ്പ്, എല്ലാ തരം പരിപ്പുകളും നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഇത് ചനാദാലാണ്. ചനാദാൽ ഞാൻ അധികം പരിപ്പ് കറി ഉണ്ടാക്കുമ്പം ഉപയോഗിക്കും. പിന്നെ അതിലേക്ക് കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കുമ്പം കടലപ്പരിപ്പ്, ചനാദാൽ എന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പാണ് യൂസ് ചെയ്യുക. പിന്നെ മസൂർ ദാൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓറഞ്ച് കളർ പരിപ്പില്ല, അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെച്ചിനി അത് ഇനി അധികം ആവശ്യമില്ല, കാരണം ചനാദാലൊക്കെ ഉള്ളതുകൊണ്ട് അത് അധികം ആവശ്യമില്ല. പിന്നെ ഉള്ളത് ഇത് ചെറുപയറാണ്. അപ്പോൾ ഇതെന്തായാലും ചെറുപയർ ഞാൻ അധികം യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതെന്തായാലും എനിക്ക് ഫില്ല് ചെയ്ത് വെക്കണം. പിന്നെ മസൂർ ദാൽ ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ കടലപ്പരിപ്പുണ്ട്, പിന്നെ ചെറുപയർ പരിപ്പും ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് മസൂർ ദാൽ എന്തായാലും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി വരുന്നത് ഓട്സാണ്. ഇത് സ്റ്റീൽ കട്ട് ഓട്സ് ആട്ടോ. ഇത് നമ്മൾ സാധാരണ ക്യുക്ക് ഓട്സ് അല്ല, ഈ സ്റ്റീൽ കട്ട് ഓട്സാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഓട്സ്. അപ്പോൾ നിങ്ങൾ ഓട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ സാധാരണ ക്യുക്ക് ഓട്സ് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാം. സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾഡ് ഓട്സ്, ഇത് രണ്ടുമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകിൽ ഇത് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പോറിഡ്ജൊക്കെ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഇത് പക്ഷേ വെള്ളത്തിൽ ഒന്നുകിൽ സോക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ വേവിക്കണം കേട്ടോ. മറ്റേതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് അല്ല ഇത്. അപ്പോൾ ഇത് കഴിയുന്നതും നിങ്ങളിത് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതും കഴിയാനായിട്ടുണ്ട്, പക്ഷേ എന്നാലും ഒരു ഹാഫിൻ്റെ അടുത്ത് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് മതിയാവും, കാരണം എൻ്റെ അടുത്ത് റോൾഡ് ഓട്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് റോൾഡ് ഓട്സ് ഉണ്ടാവുക. ഏറ്റവും ഹെൽത്തി സ്റ്റീൽ കട്ട് ഓട്സാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ റോൾഡ് ഓട്സാണ് വരുന്നത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ കുറച്ച് വേവുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അതല്ലെങ്കിൽ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പോറിഡ്ജ് ഉണ്ടാക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിനൊക്കെ ബെസ്റ്റാണ് ഈ റോൾഡ് ഓട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചത് എടുത്തിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ അടുത്ത് വേറൊരു പാക്കറ്റിൽ കുറച്ചുണ്ട്. അപ്പം ഇതെന്തായാലും ഈ ഒരു 2-3 ആഴ്ചയിലേക്ക് എന്തായാലും എത്തും. അപ്പോൾ ഞാൻ അതവിടെ റെഡിയാക്കി. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ചെറുപയർ, അപ്പോൾ ഇത് സ്പ്ലിറ്റ് ചെറുപയറാട്ടോ. ഇത് ഓർഗാനിക് സ്പ്ലിറ്റഡ് ചെറുപയറാണ്. അപ്പോൾ ഇതൊന്നുമല്ല, എപ്പോഴും ഇതൊന്നുമല്ല വാങ്ങിക്കുക, കാരണം നമുക്ക് മുളപ്പിക്കണമെങ്കിൽ ഈ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള പറ്റുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പം അത് വാങ്ങിച്ചതേ ഉള്ളൂ. ഇതാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ, മറ്റേത് പോലെ ഇങ്ങനെ ഒരുപാട് സമയം എടുക്കില്ലല്ലോ. ഇത് പെട്ടെന്ന് വേവും ഇങ്ങനെ സ്പ്ലിറ്റഡ് ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ അത് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ചപ്പാത്തിക്കായാലും ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആയാലും പിന്നെ അല്ലാണ്ട് ഉപ്പേരി പോലെയും ഒക്കെ ഞാൻ ചെറുപയർ അധികം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറുപയർ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ നിങ്ങൾ മുളപ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്പ്ലിറ്റഡ് അല്ലാത്ത ചെറുപയർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് മുളപ്പിച്ചിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മസൂർ ദാൽ ഞാൻ എന്തായാലും ഫില്ല് ചെയ്യുന്നില്ല, കാരണം വേറെ ചനാദാലുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ ചെറുപയർ പരിപ്പില്ലേ, അതാണ് കുറച്ചും കൂടെ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കാൻ ഇപ്പോൾ പാലക്കും പരിപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ പരിപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ചെറുപയർ പരിപ്പ്. അപ്പോൾ അതും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരാഴ്ചത്തേക്ക് എന്തായാലും ഇത്രയും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ മതിയാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ ഗ്രോസറീസൊക്കെ ഫില്ല് ചെയ്യാം. നിങ്ങൾ വീക്കിലിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള മെനു ഒക്കെ ഏകദേശം ഞാൻ സ്ഥിരമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഒരാഴ്ചത്തേക്കുള്ള മെനു പ്രിപ്പറേഷൻ ചെയ്ത് വെക്കുന്നതെന്നല്ല, മെനു ഉണ്ടാക്കി വെക്കുന്ന ആളാണ്. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്ത് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാഴ്ചത്തേക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ ഇനി വാങ്ങിക്കണം, അതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ കറുത്ത കടലയും വെള്ളക്കടലയും. അപ്പോൾ ഇത് പിന്നെ മെനു പ്രകാരം അല്ലെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കടല പുഴുങ്ങിയത് അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാമല്ലോ.
അപ്പോൾ അങ്ങനെ ഗ്രോസറി ഐറ്റംസ് അവിടെ ആയി. ഇനി ഞാൻ ഒരു വലിയൊരു കെട്ട് പാലക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാലക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ അടുത്ത് 2-3 സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം തന്നെയാണ് നിങ്ങളെല്ലാവരും പറയുന്നത്. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്താൽ ഞാൻ അവിടെ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരും വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വോട്ട് ചെയ്യുക. അവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് പിന്നെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്ന്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം തന്നെയാണ് കുറേ പേര് പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഇനിയുള്ള വീഡിയോസിലൊക്കെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം കണ്ടോ, ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം പുഴുവാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് വേറെ എന്തോ പുല്ലായിരുന്നു ഇതിൻ്റെ കൂടെ വന്നത്. അപ്പോൾ ഇത് നല്ല ഫാം ഫ്രഷ് ആയിട്ടുള്ള പാലക്കാട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പുഴുവൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ കഴുകി എറിഞ്ഞ് വെക്കാനൊന്നും പോവല്ല. ഇതിനകത്തുനിന്ന് നല്ല ഇല മാത്രം സെലക്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. എന്നാൽ പിന്നെ എനിക്ക് പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് നേരെ എടുത്ത് കഴുകിയിട്ട് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചീരയും പാലക്കൊക്കെ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. നല്ല മോശമായിട്ട് തോന്നുന്ന ഇലകളൊക്കെ മാറ്റിയിട്ട്, ഇതിപ്പം കുറേ പുഴു കുത്തിയ ഇലകൾ, പിന്നെ കുറച്ച് ചീഞ്ഞ് പോയത്, അങ്ങനത്തെ ഒക്കെ മാറ്റിയിട്ട്, പിന്നെ വലിയ നീണ്ട തണ്ടൊക്കെ ഉണ്ടെങ്കിൽ തണ്ട് അധികം ഞാൻ ഉപയോഗിക്കില്ല. അപ്പോൾ നീളമുള്ള തണ്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനകത്ത് നല്ല ഇലകളൊക്കെ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇനി എനിക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ വേഗം അതിൽ നിന്ന് കുറച്ച് ഇലയെടുത്ത് കഴുകിയാൽ മതിയല്ലോ. ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാനൊന്നും നോക്കണ്ടല്ലോ. ഓരോ ഇലയെടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം വെച്ചതാണ് ഞാനിപ്പോൾ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ ചീരയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്യാമെന്നല്ല, ചീരയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഇലവർഗ്ഗങ്ങൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ 1 ദിവസമെങ്കിലും ഇലവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഡെയിലി നിങ്ങൾ ഇലവർഗ്ഗങ്ങൾ കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അല്ലാതെ നിങ്ങൾ ആഴ്ചയിൽ 1 ദിവസം എന്തായാലും നിങ്ങൾ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഇല, മുരിങ്ങയില, നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പാലക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. പാലക്ക് മാത്രമല്ല, ചീര, എന്തായാലും മുരിങ്ങയില, അതൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം എന്താണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് ആഴ്ചയിൽ 1 പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പയറുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വാങ്ങിച്ചതല്ല, കുറച്ച് മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും ഞാനിത് എടുക്കും. അപ്പോൾ ഇതിൽ ഞാനെങ്ങനെ പയറൊക്കെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോന്നെടുത്ത് നോക്കിയിട്ട് പുഴുകുത്തൊക്കെ ഉള്ളതാണെങ്കിൽ അത് അവിടേക്കൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ എൻഡൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുക ചെയ്യാം. അപ്പോൾ ഇത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ഞാനത് കട്ട് ചെയ്ത് നീറ്റുള്ള പയറുകൾ മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒരു സിപ്ലോക്ക് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. സിപ്ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ഒരു ബോക്സിനകത്തോ എങ്ങനെ വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് ഞാൻ എന്നാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ തലേ ദിവസം കഴുകി അരിഞ്ഞു വെക്കും. അതല്ലെങ്കിൽ അന്നാണെങ്കിൽ അന്ന് തന്നെ കഴുകി വെക്കും. അപ്പോൾ ഈ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഒരിക്കലും മറക്കരുത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഡീഹൈഡ്രേഷൻ ഫീൽ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് തണ്ണിമത്തൻ എടുത്ത് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ഇത്രയും പണിയുണ്ട്, ഇനി അതിനിടയിൽ തണ്ണിമത്തൻ കഴിക്കാനൊന്നും നേരമില്ല, ഈ പണിയൊക്കെ തീരട്ടെ എന്നിട്ട് പോയി വെള്ളം കുടിക്കാമെന്നൊക്കെ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. നമ്മളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനും. നമുക്ക് ഹെൽത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിക്ക് നമ്മൾ എങ്ങനെയാണ് നല്ല ഹെൽത്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. എല്ലാ പണിയും കഴിയട്ടെ എന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിക്കലില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് എനർജിയൊക്കെ വന്നപ്പോൾ വീണ്ടും ഞാൻ ആ പണിയിലേക്ക് തന്നെ നിന്നു. അപ്പോൾ ഇത് ഞാൻ ബ്രോക്കോളിയാണ്. ബ്രോക്കോളി ഇതുപോലെ വലിയ വലിയ ലീഫാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക ചെയ്യുക. കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. തലേ ദിവസം വേണമെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രി വേണമെങ്കിൽ നിങ്ങൾക്ക് കഴുകി അരിഞ്ഞൊക്കെ വെക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യലില്ല, ഞാൻ അന്നേരം തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് നല്ലത് മാത്രം നോക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ മഷ്റൂം ഞാൻ കട്ട് ചെയ്ത് വെക്കാൻ പോവാണ്, അരിഞ്ഞ് വെക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട്, ഇത് ബ്രൗണും വൈറ്റും രണ്ടും നമുക്കിവിടെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ബ്രൗൺ വാങ്ങിക്കും, ഇടയ്ക്ക് വൈറ്റ് വാങ്ങിക്കും. അപ്പോൾ അത് രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂവും വ്യത്യാസം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയുകയാണെങ്കിൽ ആ കമൻറ്റ് വായിക്കുന്നവർക്കും അതൊരു യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എനിക്കതിൻ്റെ ബെനിഫിറ്റ് വ്യത്യാസം എന്താണെന്ന് അറിയില്ല കേട്ടോ, ബ്രൗണും വൈറ്റും തമ്മിൽ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ബ്രൗൺ വാങ്ങിക്കും, ഇടയ്ക്ക് വൈറ്റ് വാങ്ങിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പം കേട് വരികയില്ല കേട്ടോ. കഴുകാതെയാണ് ഞാൻ കട്ട് ചെയ്തത്, കഴുകാതെ എന്നിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് കഴുകുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ അതങ്ങനെ കുറേ ദിവസം അങ്ങനെ ഇരിക്കും. പിന്നെ ഇഞ്ചി ഞാൻ ഒരു 3-4 എണ്ണം എടുത്തിട്ട് തോല് പോക്കി കഴുകിയിട്ട് ഇങ്ങനെ ഉണക്കി വെക്കും. ഇപ്പം ഞാനിങ്ങനെ പേസ്റ്റൊന്നും ആക്കി അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ടൊന്നും വെക്കുന്നില്ല. ഒരു 3-4 ദിവസത്തേക്ക് എന്തായാലും ഇതുണ്ടാവും. അപ്പം വേറെ നമ്മൾ കഴുകാനോ തോല് കളയാനോ ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അത്രയും സമയം നമുക്ക് ലാഭിക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് നമ്മളെ ഫാമിലി മെമ്പേഴ്സ് കുട്ടികളെല്ലാവരും ഒരു സൂം മീറ്റിംഗ് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ്. ഇത് ഇപ്പോഴല്ല, കുറച്ച് ദിവസം മുന്നേ ഉള്ളതാട്ടോ. എൻ്റെ ബ്രദറും ഫാമിലിയുമാണത്. അവർ ഖത്തറിലാണ്. പിന്നെ എൻ്റെ സിസ്റ്ററും ഫാമിലിയും ഉണ്ട്, അവർ ബഹ്റിനിലാണ്. അപ്പം ഇവരും നമ്മളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സൂം മീറ്റിംഗ് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ്. അത് ഞാനിപ്പോൾ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഫാമിലി പിന്നെ നാട്ടിലൊന്നും പോയില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാമെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഫാമിലി ഒരു ബോണ്ടിങ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇപ്പം ഈ വിഷ്വൽസ് കാണിച്ചത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു ബിസി വർക്കിംഗ് ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുക്കളയും എന്താ പറയുക, എൻ്റെ ഗ്രോസറീസും ഫ്രിഡ്ജും എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്ലാൻ അനുസരിച്ച് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ എൻ്റെ ഡിഷ് വാഷർ അവിടെ എൻ്റെ ഹെൽപ്പിംഗ് ഹാൻഡാണത്, അത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.